നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിങ്ങൾക്ക് ബ്രൗണീനെ വിൽക്കാനിട്ടത് നിങ്ങൾ കണ്ടതാണ് എല്ലാവരും വീഡിയോയിൽ. അപ്പോൾ ഞാൻ തന്നെ അവളെ തിരിച്ച് വാങ്ങിച്ചു. അപ്പോൾ ഇന്നലെ ഒരു സന്ധ്യയൊക്കെ ആയപ്പോഴാണ് വാങ്ങിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് കൊണ്ടുവരുന്ന വീഡിയോ അത്ര ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇന്നോളെ ഞാൻ രാവിലെ അല്ലെ പറമ്പിലേക്ക് കെട്ടി. ഇവിടെ വീട്ടിൽ വന്നിട്ട് അവൾക്ക് പരിചയക്കേടോ അങ്ങനെ ബുദ്ധിമുട്ടോ ഒന്നുമില്ല, തീറ്റെടുക്കാനൊന്നും മടിയില്ല. പക്ഷെ പറമ്പിലേക്ക് കൊണ്ട് കെട്ടിയിട്ട് അവൾക്ക് അങ്ങനെ അത്ര പോരാ. പറമ്പിൽ അങ്ങനെ കെട്ടി ശീലമില്ല ഇനി, കാരണം അവൾക്ക് നരജനയോടുകൂടിയായിരുന്നല്ലോ ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അവളെ ഞാൻ പുറത്തിറക്കാണ്ട് തന്നെയാണ് ഇവിടെ നിർത്തിയിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അവളെ ഞാൻ മറ്റേ ആടുകളുടെ ഒപ്പം കൊണ്ട് പറമ്പിൽ കെട്ടി. പക്ഷേ കെട്ടിയിട്ട് കരയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവളുടെ അടുത്തേക്ക് പോകാം. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ബ്രൗണിയുടെയും മറ്റേ മുയലിൻ്റെയും ഒക്കെ കൂടുതൽ വിശേഷങ്ങളെല്ലാം നമ്മൾ നമ്മുടെ മറ്റേ ചാനലിലിട്ടിട്ടുണ്ട്. ശാന്തിനീസ് പെറ്റ് വേൾഡ് എന്ന് പറഞ്ഞൊരു ചാനൽ തുടങ്ങിയവരും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അത് കാണാത്തവരും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ ചാനലിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം, നിങ്ങൾ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യണം. അല്ല എന്നാലാണ് എല്ലാവരും ഇത് കണ്ടാലാണ് നമ്മുടെ കൂടുതൽ ആളുകളിലേക്ക് എത്തിയാലാണ് ഇത് സെയിൽ നടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് നമ്മുടെ ചാനലിലേക്ക് അയച്ചു തരുന്നവരുടെ സെയിൽ നടക്കണമെങ്കിൽ മാക്സിമം നിങ്ങൾ ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾക്ക് അറിയാവുന്ന വാട്സപ്പ് ഗ്രൂപ്പ് അല്ലാത്ത വ്യക്തികളിലേക്കും ഒക്കെ നിങ്ങൾ ഇത് ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് റിലേഷനുള്ള ആൾക്കാരും ഒക്കെ നിങ്ങൾക്ക് ആടോ പശുവൊക്കെ ഉണ്ടാവണമെന്നില്ല, ഷെയർ ചെയ്യണമെന്നുള്ളത്. ഇത് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിലും നമുക്ക് ഇത് ഇങ്ങനൊരു ചാനൽ ആവശ്യമാണല്ലോ. അപ്പോൾ മാക്സിമം നിങ്ങളത് ഷെയർ ചെയ്യും. പിന്നെ ഒത്തിരി പിന്നെ തിരുവനന്തപുരം ആ ഏരിയയിലേക്കൊക്കെയാണ് കൂടുതലും എത്തിയിട്ടില്ലെന്ന് എപ്പോഴും പരാതി പറയാറുണ്ട്. പത്തനംതിട്ട തിരുവനന്തപുരം വടക്കൻ ഏരിയയിലാണ് കൂടുതലും നമ്മുടെ ചാനലിൽ ആളുകൾ കാണുന്നത്. അപ്പോൾ കഴിയുന്നതും തെക്കൻ ഏരിയയിലും കൂടി ആവട്ടെ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക. തിരുവനന്തപുരം ബാലരാമപുരത്ത് മലബാറി ആട് വിൽപ്പനയ്ക്ക് 1 ലിറ്റർ പാൽ ലഭിക്കുന്ന ആടാണ്. കഴിഞ്ഞ പ്രസവത്തിന് 4 കുട്ടികളായിരുന്നു, ഇപ്പോൾ 3 മാസം ചനയുണ്ട്. അതിനെ റെഡ് ബീറ്റലിനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിപ്പിച്ചത്. ഈ വീഡിയോയിൽ കാണുന്ന ഫോട്ടോ റെഡ് ബീറ്റലിൻ്റെയാണ്. അതിനെ കൊണ്ടാണ് അവർ ക്രോസ് ചെയ്യിപ്പിച്ചത്. അവർ ചോദിക്കുന്ന വില 11,000 രൂപയാണ്. കൂടാതെ ഒരു പൊമറേനിയൻ ഡോഗിനെയും കൊടുക്കാനുണ്ട്. അതിന് 5 മാസം പ്രായമായിട്ടുണ്ട്. അതിന് 5,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. പിന്നെ ലവ് ബേഡ്സ് ഉണ്ട്. പിന്നെ 7 മാസം പ്രായമായതാണ്, 2 ആണും 1 പെണ്ണും. അതിന് 500 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവയെ വാങ്ങാൻ താല്പര്യമുള്ളവർ അവരുമായി കോണ്ടാക്ട് ചെയ്യുക. എറണാകുളം മൂവാറ്റുപുഴയിൽ 2 മലബാറി ആടുകൾ വിൽപ്പനയ്ക്ക്. 2 മാസം ചനയുണ്ട്, 2ാമത്തെ പ്രസവമാണ്. ഇപ്പോൾ അവർ ബീറ്റലിൽ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചിട്ടുമുണ്ട്. ഇത് ബീറ്റർ ക്രോസ് മുട്ടനാണ്, ക്രോസിങ്ങിന് പറ്റിയതാണ്, നല്ല ഗ്രോത്തുള്ള ഇനം മുട്ടനാണ്. അപ്പോൾ ഇതിനെ വാങ്ങാൻ താല്പര്യമുള്ളവരും അവരുമായി കോണ്ടാക്ട് ചെയ്യുക.
നല്ല പൊക്കമുള്ള ഇനം പഞ്ചാബി ബീറ്റലാണിത്. അതിന് 8 മാസം പ്രായമായി. അതിനെയും കൊടുക്കാനുള്ളതാണ്. അപ്പം ഇവയെല്ലാം വാങ്ങാൻ താല്പര്യമുള്ളവർ അവരുമായി കോണ്ടാക്ട് ചെയ്യുക. പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ മൂരിക്കുട്ടികൾ വിൽപ്പനയ്ക്ക് താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. എറണാകുളം മൂവാറ്റുപുഴയിൽ HF പശു വിൽപ്പനയ്ക്ക് കഴിഞ്ഞൂൽ പ്രസവമാണ്. 8 മാസം ചേനയുണ്ട്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കൊല്ലം ആയൂര് ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക് 1.5 വയസ്സ് പ്രായം താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. വയനാട് മേപ്പാടിയിൽ ഹൈബ്രിഡ് മുയലുകൾ വിൽപ്പനയ്ക്ക് ബ്രീഡിംഗ് പെയറിന് ജോഡിക്ക് 2000 രൂപ, ചെറിയ മുയലുകൾക്ക് ജോഡിക്ക് 1000 രൂപ. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കൊല്ലം കോഴിവിളയിൽ HF പശു വിൽപ്പനയ്ക്ക് 2 തരവും കൂടി 10 ലിറ്റർ പാൽ ലഭിക്കും. 2-ാമത്തെ പ്രസവമാണ്. മൂരിക്കുട്ടിയാണുള്ളത്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക.